നമസ്കാരം. 2 ലക്ഷം രൂപ 15 മിനിറ്റിനുള്ളിൽ 51 ദിവസത്തേക്ക് പലിശയൊന്നുമില്ലാതെ ഒരു ജാമ്യവും ഈടുമില്ലാതെ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? നല്ലൊരു അടിപൊളിയായിട്ടുള്ള NBFC യുടെ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. സോ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള ഇൻഫർമേഷൻ ആയിട്ട് ഞങ്ങളുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോ ഡെസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്തിട്ട് അതിനകത്ത് ജോയിൻ ചെയ്യാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അപ്രൂവൽ നൽകിയിട്ടുള്ള NBFC വഴി മാത്രമേ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള പേഴ്സണൽ ലോണുകൾ എടുക്കാൻ പാടുള്ളൂ. അല്ലാതെ എടുക്കുന്നവയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള സൈബർ സെല്ലുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എപ്പോഴും ഓൺലൈനിലൂടെ ലോൺ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ആപ്പിൻ്റെ റിവ്യൂ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം, ആൾക്കാർക്ക് എന്ത് മാനഹാനി വന്നിട്ടുണ്ടോ എന്ന്. രണ്ടാമത്തത്, ഇത് RBI അപ്രൂവ്ഡ് ആണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യണം. മൂന്നാമതായിട്ട് ഇവരുടെ ലോണിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ചു നോക്കണം. എത്രയാണ് ഇൻട്രസ്റ്റ് റേറ്റ്, എത്രയാണ് പ്രോസസിങ് ഫീസ്, ഇത് നമുക്ക് അടക്കാൻ പറ്റുമോ, അങ്ങനെ എല്ലാം കോൺഫിഡൻ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യണം. നാലാമതായിട്ട് ഇവരുടെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് എന്തെങ്കിലും കോൺടാക്റ്റിലേക്കോ വ്യക്തിഗത ഇൻഫർമേഷനിലേക്കോ ആക്സസ് ചോദിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പ്രശ്നമുണ്ട്, അതും ചെക്ക് ചെയ്യണം. അഞ്ചാമത്, ഇവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള നമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും വെരിഫൈ ചെയ്തതിന് ശേഷം ഒന്നുകൂടെ വേണമെങ്കിൽ ഗൂഗിളിൽ ഇവരുടെ കമ്പനിയുടെ പേര് കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് ഒന്നുകൂടി റിവ്യൂസ് കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ചതിന് ശേഷം 100% വെരിഫൈഡ് ആയതിന് ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഓൺലൈൻ ലോൺ എന്നുള്ള പ്രൊസീജിയറിലേക്ക് കടക്കുക. അല്ലാത്ത പക്ഷം വലിയ രീതിയിലുള്ള പ്രോബ്ലംസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സൈബർ സെല്ലിനെ കോൺടാക്ട് ചെയ്യണം. നിങ്ങൾക്ക് റിസർവ് ബാങ്കിനെ നേരിട്ട് അറിയിക്കാവുന്നതാണ്. ഇനി RBI അപ്രൂവ്ഡ് ആയിട്ടുള്ള കമ്പനികൾ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അറിയിക്കാം, അല്ലെങ്കിൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആപ്പിലൂടെ നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ ശ്രദ്ധിച്ച് മാത്രം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഞാനിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ലോൺ ആപ്ലിക്കേഷൻ്റെ പേര് എന്ന് പറയുന്നത് VivaMoney എന്നാണ്. നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാൻ പറ്റും. ഇതിന് ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുക്കാം. ഇത് ഇന്ത്യസ് ഫസ്റ്റ് പേഴ്സണൽ ലൈൻ ഓഫ് ക്രെഡിറ്റ് ആണ്. ക്രെഡിറ്റ് ലിമിറ്റ് up to 2 lakh rupees വരെ നിങ്ങൾക്ക് കിട്ടും. 0 interest for 51 days. 51 ദിവസത്തേക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ഒന്നുമില്ല. ഡയറക്റ്റ് ബാങ്ക് ട്രാൻസ്ഫർ, റിവോൾവിംഗ് ലൈൻ ഓഫ് ക്രെഡിറ്റ് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഡയറക്റ്റ് ട്രാൻസ്ഫർ ചെയ്ത് തരും. ക്രെഡിറ്റ് ലൈൻ വിത്ത് EMI, 0 interest rate, ലൈറ്റ്നിങ് ഫാസ്റ്റ് അപ്രൂവൽ, 0 paper, 15 മിനിറ്റിനുള്ളിൽ പേയ്മെന്റ് കിട്ടും എന്നതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ഇവർ പറയുന്നത്. സോ ഇവരുടെ വീഡിയോ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവരുടെ ലെൻഡിംഗ് പാർട്ട്നേഴ്സിനെ ഫസ്റ്റ് തന്നെ നമുക്ക് പരിശോധിക്കാം. ഇവിടെ കൃത്യമായിട്ട് ഇവർ കൊടുത്തിട്ടുണ്ട്, VivaMoney സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇവരുടെ അപ്ലിക്കേഷൻസ് ഇവിടെ രണ്ടും ആൻഡ്രോയിഡ് ആപ്പ് സ്റ്റോറും കൊടുത്തിട്ടുണ്ട്. ഇവരുടെ ലെൻഡിംഗ് പാർട്ട്ണറുടെ പേര്, NBFC പാർട്ട്ണറുടെ പേര് ഫിൻക് ഫ്രണ്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്നാണ്. ഇവരുടെ ബട്ടൺ ഞാനിത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കമ്പനിയുടെ സൈറ്റിലേക്ക് എത്തി. ഡിജിറ്റൽ ലെൻഡിംഗ് പാർട്ട്ണേഴ്സിൻ്റെ ഇതിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും VivaMoney വൺ ഓഫ് ദ പാർട്ട്ണറാണ്. VivaMoney വഴിയാണ് ഇവർ ഇവരുടെ ലോൺസ് കാര്യങ്ങൾ കൊടുക്കുന്നത്. ഈ ഒരു കമ്പനി നമുക്ക് RBI അപ്രൂവ്ഡ് ആണോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യണം. ഇവരാണ് ഇവരുടെ ലെൻഡിംഗ് പാർട്ട്ണർ. സോ ദാറ്റ് നമ്മളത് ചെക്ക് ചെയ്യാൻ നമ്മൾ പോവുകയാണ്. അതിനായിട്ട് നമ്മൾ ഈ VivaMoney വെബ്സൈറ്റിൽ കയറിയിട്ട് ഈ കമ്പനിയുടെ പേര് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കോപ്പി ചെയ്തു. കോപ്പി ചെയ്തതിന് ശേഷം നമ്മൾ RBIയുടെ NBFC ലിസ്റ്റിൽ വന്നിട്ട് കമ്പനി ഈസ് അവൈലബിൾ, ഇത് കമ്പനിയുടെ റോ നമ്പർ നമുക്ക് നോക്കാം. നിങ്ങൾ കാണാം 1236 റോയില് ഫിങ്ക് ഫ്രണ്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ് നിങ്ങൾ കാണാൻ പറ്റും. ഇതാണ് കമ്പനി. ഈ കമ്പനി ജെന്യൂൻ ആണ്, ഉള്ള കമ്പനിയാണ്. ഫൈൻ. അപ്പോൾ നമ്മൾ വെരിഫൈ ചെയ്തു. വെരിഫൈ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമുക്ക് ഇവരുടെ ലോണിൻ്റെ പ്രൊസീജിയേഴ്സ് കാര്യങ്ങൾ പോകാം. ഇതിനകത്ത് പ്രോഡക്ട്സ് എന്ന് പറഞ്ഞ ബട്ടൺ ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്രെഡിറ്റ് ലൈൻ ലോൺ എന്ന് പറഞ്ഞ് കാണാൻ പറ്റും. എമൗണ്ട് എന്ന് പറയുന്നത് 5,000 മുതൽ 2 ലക്ഷം രൂപ വരെയാണ് എമൗണ്ട്. പ്രോസസ്സിംഗ് ഫീ എന്ന് പറഞ്ഞത് 500 രൂപ മുതൽ 3% ഓഫ് അപ്രൂവ്ഡ് ക്രെഡിറ്റ് ലിമിറ്റ്. എത്രയാണോ നമ്മൾക്ക് വന്നിട്ടുള്ള അതിൻ്റെ 3% വരെ നമുക്ക് എടുക്കും. മിനിമം 500 രൂപയാണ്. ഗ്രേസ് പീരീഡ് മാക്സിമം 51 ഡേയ്സ് ഇഫ് യു വിഡ്രോ ഓൺ ഫസ്റ്റ് ഓഫ് ദ മന്ത്. നിങ്ങൾ പേയ്മെൻറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് മുതൽ 51 ദിവസം വരെയാണ് അതിൻ്റെ ടൈമിംഗ് കൊടുത്തിട്ടുള്ളത്. ഹൗ യു റീപേ, എങ്ങനെ റീപേയ്മെൻറ്റ് ചെയ്യണം? ഈ ഫ്രീ പെയ്ഡ് വിത്തിൻ ഗ്രേസ് പീരീഡ് 0% പെർ ആനം ഇൻട്രസ്റ്റ് ചാർജ്ഡ്. ഒന്നും ചെയ്യില്ല ഗ്രേസ് പീരീഡിനുള്ളിൽ. അതർവൈസ് നിങ്ങൾക്ക് EMI ചൂസ് ചെയ്യാം, ലോങ് ആയിട്ടുള്ള EMI. അതിന് അവർ ചാർജ് ചെയ്യപ്പെടും. അതിൻ്റെ പെർസെൻറ്റേജ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റീപേയ്മെൻറ്റ് ടേം ഉണ്ട്, 5 മന്ത്സ് ഉണ്ട്, നോ എക്സ്ട്രാ ചാർജ്. 10 മന്ത്സ് 999 ഉണ്ട്, 20 മന്ത്സ് 1499 ഉണ്ട് റീപേയ്മെൻറ്റ് ടേം. ഏർലി റീപേയ്മെൻറ്റ് ഫീ ഉണ്ട്, 4% ഏർലി റീപേയ്മെൻറ്റ് ഫീ. മിനിമം റീപേയ്മെൻറ്റ് എമൗണ്ട് ഈസ് 10,000 കൊടുത്തിട്ടില്ല. മിനിമൽ ഡോക്യുമെൻറ്റാണ്. ഡോക്യുമെൻറ്റിൻ്റെ ആവശ്യങ്ങൾ പറയുന്നത് 100% ഡിജിറ്റൽ ആൻഡ് കംപ്ലീറ്റ്ലി സെക്യൂർ. ഐഡൻറ്റിറ്റി പ്രൂഫ്, പാൻ കാർഡ് ആവശ്യമാണ്. അഡ്രസ് പ്രൂഫ്, ആധാർ കാർഡ് നമ്പർ ആവശ്യമാണ്. ഫോട്ടോഗ്രാഫ്, ഒരു സെൽഫി ആവശ്യമാണ്. ഇനിയാണ് എലിജിബിലിറ്റിയിലേക്ക് വരുന്നത്. യു മസ്റ്റ് ബി ആൻ ഇന്ത്യൻ സിറ്റിസൺ വിത്ത് 21 to 64 years of age. 21 വയസ്സിന് മുകളിൽ 64 വയസ്സ് വരെയുള്ളവർക്കേ ലോണ് കിട്ടുകയുള്ളൂ.
ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, ദ മന്ത്ലി ഇൻകം മസ്റ്റ് 15,000 ഓർ മോർ, ആ 15,000 അതിന് മേളിൽ വരുമാനം ഉണ്ടായിരിക്കണം. യുവർ മന്ത്ലി ഹൗസ് ഹോൾഡ് ഇൻകം മസ്റ്റ് 25,000 ഓർ മോർ, മന്ത്ലി വീട്ടിലെ ടോട്ടൽ വരുമാനം 25,000 മേളിലായിരിക്കണം. യു മസ്റ്റ് ബി ഏണിംഗ് ആൻ ഒഫീഷ്യൽ ഇൻകം എതർ എ ഫുൾ ടൈം പാർട്ട് ടൈം ഓർ സെൽഫ് എംപ്ലോയിഡ് പ്രൊഫഷണൽസ്. അതായത് നിങ്ങൾ ഒരു ഫുൾ ടൈം ഒരു ഏണിങ്സ് ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഇൻകം നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരണമല്ല, പാർട്ട് ടൈം ആയിട്ട് കുറച്ച് കുറച്ച് പൈസ കിട്ടുന്നവരില്ലേ, അപ്പോൾ അങ്ങനെയുള്ള എമൗണ്ട് ഒന്നും അതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യില്ല. സ്റ്റെപ്പ് ടു അപ്ലൈ ഫോർ ക്രെഡിറ്റ് ലൈൻ, അപ്ലൈ ഫോർ ദ ക്രെഡിറ്റ് ലൈൻ, ജസ്റ്റ് അപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുക, അതിലൂടെ അപ്ലൈ ചെയ്യുക, KYC കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുക, കൊടുത്തിട്ടുണ്ട് KYC വെരിഫിക്കേഷൻ, ഡിജിറ്റൽ കോൺട്രാക്ട് സൈനിങ്, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് വിഡ്രോയിങ് മണി, ഇതിനകത്ത് ഫണ്ട് നിങ്ങൾക്ക് വന്ന് കിടക്കും, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് അതിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ പറ്റും. ഈസി റീപേയ്മെൻറ്റ് യുവർ വേ, നിങ്ങൾക്ക് ഈസി ആയിട്ട് റീപേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റും. സോ നമുക്ക് ഇവരുടെ ആൻഡ്രോയിഡ് iOS ആപ്പ് ഒക്കെ ഉണ്ട്, FAQs ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വേണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. സോ ദാറ്റ് ഇവരെ ആപ്പ് സ്റ്റോറും അതുപോലെ തന്നെ ആൻഡ്രോയിഡും സംഭവം രണ്ടും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. ഇത് ഇവരുടെ ആൻഡ്രോയിഡ് ആപ്പാണ്, ഇതിനകത്ത് 1,000 ഡൗൺലോഡ്സ് മാത്രമേ വന്നുള്ളൂ, 4-star റേറ്റിംഗ് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പുതിയൊരു ആപ്ലിക്കേഷൻ ആണ്. വിവോ മണി ഈസ് നൗ ലൈവ് സ്റ്റേറ്റ്സ് ഓഫ് ഗുജറാത്ത് ആൻഡ് കർണാടക, അൺലോക്ക് ദ ഇൻട്രസ്റ്റ് ഫ്രീ ലൈൻ അപ്പ് ടു 2,50,000 എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല റിവ്യൂസ് ആണ് ഇട്ടിട്ടുള്ളത്, ഒന്ന് രണ്ട് നെഗറ്റീവ് ഉണ്ടായി, എന്താ കേസ് എന്നറിയില്ല, കിട്ടാത്തതുകൊണ്ടായിരിക്കും. ചെക്ക് ചെയ്ത് നോക്കുക നിങ്ങളുടെ റിവ്യൂസ്. അതുപോലെ തന്നെ വിവോ മണി ക്രെഡിറ്റ് ലൈൻ ആപ്പ് എന്ന് പറഞ്ഞിട്ട് ആപ്പ് സ്റ്റോറിലും ആപ്പ് അവൈലബിൾ ആണ്, 4-star റേറ്റിംഗ് ആണ് ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിനകത്ത് കയറിയിട്ട് കൃത്യമായിട്ട് വെരിഫൈ ചെയ്തതിന് ശേഷം ചെയ്യുക. അത് ഞാനൊന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങളോട് പറഞ്ഞു മാത്രമേ ഉള്ളൂ, നിങ്ങൾ കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. ആർ യു എ ബാങ്ക് ഓർ NBFC? വിവോ ഈസ് നെയ്തർ എ ബാങ്ക് ഓർ നോർ NBFC. വിവോ ഈസ് പവേർഡ് ബൈ ദ ഫിൻഫ്രണ്ട്സ് പ്രൈവറ്റ് ലിമിറ്റഡ് ആൻഡ് RBI രജിസ്റ്റേർഡ് NBFC. അവരുടെ RBI രജിസ്റ്റേർഡ് NBFC ലോൺ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് ഈ വിവോ മണി എന്ന് പറയുന്നത്. അവർ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കറക്റ്റാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഫിൻഫ്രണ്ട്സിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് അവരുടെ ഡിജിറ്റൽ പാർട്ട്നേഴ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് അവരുടെ കാണിക്കുന്നുണ്ട്, വിവോ മണി എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്, ലെൻഡിങ് സർവീസ് പ്രൊവൈഡർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ജെന്യൂൻ ആയിട്ടുള്ള സർവീസ് പ്രൊവൈഡർ തന്നെയെന്ന് നമ്മൾ വെരിഫൈ ചെയ്യും. വെരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ ഈ സംഭവം നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് FAQs കൊടുത്തിട്ടുണ്ട്, അതൊക്കെ കൃത്യമായിട്ട് വായിച്ചു നോക്കുക. ഓൺലൈൻ ലോൺ എന്ന് പറഞ്ഞാൽ നല്ല ഇൻട്രസ്റ്റ് റേറ്റ് കൊടുക്കേണ്ട ഒരു സംഭവമാണ്, നമുക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ മാത്രം എല്ലാവരും എടുക്കുക, അതർവൈസ് നമ്മൾ എടുക്കാതിരിക്കുക. നിങ്ങൾക്കറിയാലോ 2,00,000 rupees ലോൺ എടുത്തിട്ട് ഓൺലൈനിലൂടെ ലോൺ എടുത്തിട്ട് 320,000 ഞാൻ തിരിച്ചെടുത്ത്, അല്ലെങ്കിൽ 120,000 ഞാൻ അഡീഷണൽ ആയിട്ട് തിരിച്ചടച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ഇൻട്രസ്റ്റ് റേറ്റ് തിരിച്ചടച്ച ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, നമുക്ക് പറ്റാവുന്നതിൻ്റെ മാത്രം എടുക്കുക, അതർവൈസ് എടുക്കാതിരിക്കുക. പറ്റാവുന്നത് അവിടെ തൊട്ടടുത്തുള്ള ബാങ്കിലൊക്കെ കോൺടാക്ട് ചെയ്ത് നോക്കുക, ബാങ്ക് വഴിയൊക്കെ ലോണ് കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അപ്പോൾ അതൊക്കെ പരമാവധി യൂട്ടിലൈസ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്പായിട്ടുണ്ടാകും. ഒരു അത്യാവശ്യഘട്ടം വന്നാൽ ആരും പൈസ തരാൻ പറ്റുന്നില്ലെങ്കിൽ, എവിടെ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. കാരണം വേറൊരു രക്ഷയില്ലെങ്കിൽ പൈസക്ക് പൈസ തന്നെ വേണ്ടേ, വേറെ ആരും നമ്മളെ വന്നിട്ട് സപ്പോർട്ടോ കാര്യങ്ങളൊന്നും ചെയ്യില്ലല്ലോ. അങ്ങനെയുള്ളൊരു കാര്യം നമ്മൾ ചെയ്യുക, നമ്മൾ തിരിച്ചടക്കാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിരിച്ചടക്കാൻ നമുക്ക് പറ്റും. അപ്പോൾ എല്ലാവർക്കും അത് സാധിക്കട്ടെ, എല്ലാവർക്കും ലോൺ കിട്ടാൻ സാധിക്കട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സ് കൊളീഗ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു മികച്ച വീഡിയോ ആയിട്ട് നാളെ കാണാം. സ്വിനീഷ് ഷോണി സൈനിങ് ഓഫ്. ബൈ ബൈ.